ഇനി സ്ഥാനാർത്ഥികളുടെ പ്രതികരണങ്ങൾ കൂടി കേൾക്കാം. പ്രതിപക്ഷത്തിരിക്കുന്ന എം പിമാരെ തെരഞ്ഞെടുത്തേക്കണമോ? ഭരണപക്ഷത്ത് നിന്നുകൊണ്ട് വികസനം ആ മണ്ഡലത്തിൽ കൂടി, ആറ്റിങ്ങൽ മണ്ഡലത്തിൽ കൂടി പ്രാവർത്തികമാക്കാൻ കഴിയുന്ന ഒരാൾ വേണോ എന്നുള്ളത് തീരുമാനിക്കാൻ ആറ്റിങ്ങലിലെ ജനങ്ങൾ തയ്യാറാകും. കേരള നാടിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്ത് എനിക്ക് കോൺടെസ്റ്റ് ചെയ്യാനൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്നത് എനിക്കൊരു വലിയൊരു സന്തോഷം അഭിമാനമുള്ള ഇഷ്യൂ ആണ്. ഏൽപ്പിച്ച ഉത്തരവാദിത്വം നിറവേറ്റും, അതിന് പിന്തുണ ജനങ്ങൾ നൽകും. ആലപ്പുഴ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചൊരു പരിചിതമല്ലാത്തൊരു സ്ഥലമല്ല. നല്ലതായിട്ടില്ല, ഹോസ്പിറ്റലില്ല, കോളേജില്ല, മക്കൾക്ക് ഏതെങ്കിലും പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ അവർ ഇവിടെ നമുക്ക് അങ്ങോട്ട് കൊണ്ടുവന്ന് വരുന്ന സ്ഥിതിയാണ്. എത്ര പ്രാവശ്യം ഇവിടെ നിന്ന് അങ്ങോട്ട് കാസർഗോഡ് നിന്ന് നമുക്ക് മാംഗ്ലൂർ സൈഡ് പോകുമ്പോൾ തന്നെ എത്ര ഡെത്തായിട്ടുള്ള കേസസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം ചർച്ചയിലുണ്ട്. അയോധ്യയുടെ പ്രാണപ്രതിഷ്ഠ ദിവസം പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ വളരെ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള ആളുകൾ വളരെ ഉത്സാഹത്തോടുകൂടിയിട്ട് സന്തോഷത്തോടുകൂടിയിട്ട് ഈ പരിപാടികൾ സംഘടിപ്പിക്കാൻ മുന്നോട്ട് വന്നിട്ടുണ്ട്. രാമക്ഷേത്ര നിർമ്മാണമടക്കം പാലക്കാട് ഞങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു അന്തരീക്ഷം. കേരളത്തിലും ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ചരിത്രമുണ്ടാക്കാൻ പോവുകയാണ്. നിരവധി സീറ്റുകൾ ലഭിച്ചു, അതിലൊന്നായി ഞാനും വിജയിക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. പത്തനംതിട്ടയിലും ശബരിമലയും അത് തന്നെ ഇതുപോലെ അയോധ്യയിലും വാരണാസിയിലും ഒക്കെ കണ്ട പോലെ വലിയൊരു ചേഞ്ച് ശ്രീ നരേന്ദ്രമോദിജി കൊണ്ടുവരുമെന്നാണ് എൻ്റെ വിശ്വാസം. വടകരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുള്ള ഒരു മണ്ഡലമാണ് വടകര പാർലമെന്റ് മണ്ഡലം. ഒരുപാട് വികസന പ്രശ്നങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഇന്നത്തെ കേരളത്തിലെ രാഷ്ട്രീയ സംഭവ വികാസങ്ങളെല്ലാം വടകരയിൽ ചർച്ചയാകും. ഒരു പുതിയ കോഴിക്കോടിനെ സൃഷ്ടിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനമാണ് മോഡിക്കൊരു വോട്ട് എന്നുള്ളതാണ് ഈ പ്രാവശ്യം ഞങ്ങൾ ജനങ്ങളുടെ മുമ്പാകെ വെക്കുന്നത്.